Good morning, dear students. Welcome back to Company Account classes. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് ആസ് പർ കമ്പനീസ് ആക്ട് 2013 എങ്ങനെ തയ്യാർ ചെയ്യാമെന്നതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബാലൻസ് ഷീറ്റിൻ്റെ ഫോർമാറ്റ് നോക്കാം. വെർട്ടിക്കൽ ഫോമിലാണ് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ്. എ നോട്ട് നമ്പർ കോളം ദർ ആസ് വെൽ ആസ് എമൗണ്ട് ഓഫ് ദ കറണ്ട് പീരീഡ് ആൻഡ് എമൗണ്ട് ഓഫ് ദ പ്രീവിയസ് പീരീഡ്. ഓക്കെ, ടു എമൗണ്ട് കോളംസ് ആർ ദർ. എ കോളം ഷോയിങ് നോട്ട് നമ്പർ, ദെൻ പർട്ടിക്കുലേഴ്സ് കോളം ഫോർ റൈറ്റിംഗ് വേരിയസ് ലാബിലിറ്റീസ് ആൻഡ് അസെറ്റ്സ്. ദ ടോപ്പ് മോസ്റ്റ് പാർട്ടീസ് ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ്. ഫസ്റ്റ് ഓഫ് ഓൾ വി ഹാവ് ടു അറേഞ്ച് വേരിയസ് ലാബിലിറ്റീസ് അലോങ് വിത്ത് ഇക്വിറ്റി. ദ ബോട്ടം പോർഷൻ ഈസ് അസെറ്റ്സ്. അസെറ്റ്സ് ആർ അറേഞ്ച്ഡ് ലാസ്റ്റ്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് ആണ് അറേഞ്ച് ചെയ്യേണ്ടത്. ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് എന്ന് പറയുമ്പോൾ ഇക്വിറ്റിയാണ് ഫസ്റ്റ് വരുന്നത്. ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് ഫസ്റ്റ് ഹെഡിങ്. ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് എന്ന മെയിൻ ഹെഡിങ്ങിൻ്റെ അണ്ടറിൽ വരുന്ന ഫസ്റ്റ് സബ് ഹെഡിങ് ആണ് ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട്സ്. ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്ന് പറയുമ്പോൾ സം ടോട്ടൽ ഓഫ് ഷെയർ ക്യാപിറ്റൽ, റിസർവ്സ് ആൻഡ് സർപ്ലസസ്, മണി റിസീവ്ഡ് അഗെയിൻസ്റ്റ് ഷെയർ വാറൻസ്, ഇതാണ് ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്ന് പറയുന്നത്. ഇതിൽ ഷെയർ ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ ആവാം, പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ ആവാം. അതേപോലെ റിസർവ്സ് ആൻഡ് സർപ്ലസസ്, യുനോ അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ്സ് ഉണ്ടല്ലോ, റിസർവാക്കി വെക്കുന്നത് ഭാവിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ടാവും. അത്തരം ഫണ്ടാണ് റിസർവ്സ് ആൻഡ് സർപ്ലസ്. അതും ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടിൻ്റെ ഭാഗമാണ്. ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടിൽ വരുന്ന മറ്റൊരു പോർഷനാണ് മണി റിസീവ്ഡ് അഗെൻസ്റ്റ് ഷെയർ വാറൻസ്. വാട്ട് ഈസ് ഷെയർ വാറണ്ട്? ഇറ്റ് ഈസ് എ ഡോക്യുമെൻറ്റ് ഇഷ്യൂഡ് ബൈ ദ കമ്പനി അണ്ടർ ഇറ്റ്സ് കോമൺ സീൽ. നമ്മൾ ഷെയർ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ കമ്പനി ഇഷ്യൂ ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്റാണ്. കമ്പനിയുടെ സീല് വെച്ചുകൊണ്ട് കമ്പനി ഇഷ്യൂ ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്റാണ് ഷെയർ വാറണ്ട് എന്ന് പറയുന്നത്. അതിൽ എന്താണ് പറഞ്ഞിട്ടുണ്ടാവുക? അതായത് ഇറ്റ്സ് ബിയറർ ഈസ് എൻറ്റൈറ്റിൽഡ് ടു ദ ഷെയർസ് ഓർ സ്റ്റോക്ക് സ്പെസിഫൈഡ് ദറിൻ. ആ ഒരു ഡോക്യുമെൻറ്റിൽ ഇത്ര ഷെയർ ഇതിൻ്റെ ഹോൾഡർക്ക് അല്ലെങ്കിൽ ബിയറർക്ക് അർഹതപ്പെട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഒരു ചെക്കൊക്കെ ഓർമ്മിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ സർട്ടിഫിക്കറ്റ് കണ്ടിട്ടുണ്ടോ? ഷെയർ സർട്ടിഫിക്കറ്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും ഇത്ര ഷെയർ ഇയാൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ഒരു ചെക്ക് ആണെങ്കിൽ അതിലൊരു റുപ്പീസ് 10,000, അങ്ങനെയാകുമ്പോൾ ആ ഒരു പേപ്പർ ഡോക്യുമെൻറ്റിന് 10,000 rupees വാല്യൂ ഉണ്ടല്ലോ. അതേപോലെ വാല്യൂ ഉള്ള കമ്പനി ഇഷ്യൂ ചെയ്ത ഒരു ഡോക്യുമെൻ്റാണ് ഷെയർ വാറണ്ടെന്ന് പറയുന്നത്. അത് കൈവശം വെച്ചിരിക്കുന്ന ആൾക്ക് അതിൽ പറയപ്പെട്ടിരിക്കുന്ന ഷെയർ അല്ലെങ്കിൽ സ്റ്റോക്ക്, സ്റ്റോക്ക് ആൻഡ് ഷെയർ ഡിഫറൻസ് നിങ്ങൾക്കറിയാലോ, അതിൽ പറയപ്പെട്ടിരിക്കുന്ന ഷെയറിൻ്റെ അത്രയും അവകാശപ്പെട്ടിരിക്കുന്നു. അയാൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഷെയർ വാറൻസ് ആർ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ്. ഷെയർ വാറൻ്റ് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ്. മീൻസ് കൈമാറ്റം ചെയ്യാൻ പറ്റുന്നതാണ്. വിത്തൗട്ട് രജിസ്ട്രേഷൻ ഓഫ് ട്രാൻസ്ഫർ. പല ഇൻസ്ട്രുമെൻറ്റുകളും ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ ട്രാൻസ്ഫർ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ ഷെയർ വാറണ്ടിൻ്റെ പ്രത്യേകതയാണ് ട്രാൻസ്ഫർ രജിസ്ട്രേഷൻ നടത്താതെ മിയർ ഡെലിവറി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്, ഫ്രീലി ട്രാൻസ്ഫറബിളാണ്. ഓക്കെ, അങ്ങനെയുള്ള കമ്പനി ഇഷ്യൂ ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്റാണ് ഷെയർ വാറണ്ട്. ആ ഷെയർ വാറണ്ടിൻ്റെ എഗെയിൻസ്റ്റായിട്ട് മണി റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടാണ്. ഓക്കെ,
ഷെയർ സർട്ടിഫിക്കറ്റ് പോലെ ഓർമ്മിച്ചാൽ മതിയാവും. നമ്മൾ ഷെയർ ക്യാപിറ്റൽ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഓൾറെഡി ഇഷ്യൂ ചെയ്ത ഷെയർ. ഇത് ഷെയർ ഇഷ്യൂ ചെയ്തിട്ടില്ല, വേണമെങ്കിൽ അവർക്ക് അതിനെ ഷെയറാക്കി മാറ്റാം. അങ്ങനെ ദേ ആർ എൻറ്റൈറ്റിൽഡ് ടു ഗെറ്റ് ഷെയർസ് ഓർ സ്റ്റോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനി ഇഷ്യൂ ചെയ്ത ഒരു ഡോക്യുമെൻ്റാണ് എന്ത് ഷെയർ വാറണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഷെയർ ക്യാപിറ്റലിൻ്റെ ആ ഒരു പൊസിഷൻ തന്നെയാണ് വരിക ആസ് ഫാർ ആസ് കമ്പനി കൺസേൺഡ്. ഒരു ലാബിലിറ്റിയാണ്, ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടിൻ്റെ ഭാഗമാണ്. ബുക്സ് ഓഫ് അക്കൗണ്ടിൽ സെയിം ഇഫക്റ്റാണ് വരുന്നത്. ഓക്കെ, അതിൻ്റെ തിയറിറ്റിക്കലി ടേംസിൽ വ്യത്യാസം ഉണ്ടെങ്കിലും ഷെയർ ക്യാപിറ്റലും ഷെയർ വാറണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിലും ഷെയർ ക്യാപിറ്റൽ എടുത്ത ആൾക്ക് ഷെയർ സർട്ടിഫിക്കറ്റാണ് കൊടുക്കുക. ഇത് ഷെയർ ശരിക്കും അലോട്ട് ചെയ്തിട്ടില്ല, എന്നാൽ ഷെയർ വാറണ്ട് കൈവശം വെക്കുന്ന ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, മെമ്പേഴ്സ്. എനിവേ, ഷെയർ വാറണ്ട് കൈവശം വെക്കുന്ന ആളുകളോടും കമ്പനിക്ക് ബാധ്യതയുണ്ട്, കാരണം ദേ ആർ എൻറ്റൈറ്റിൽഡ് ടു ഗെറ്റ് ഷെയർസ് ഓർ സ്റ്റോക്ക്. ഓക്കെ, അപ്പോൾ ഇൻ ഇഫക്റ്റ് ബുക്സ് ഓഫ് അക്കൗണ്ടിൽ ഷെയർ ക്യാപിറ്റലിൻ്റെ അതേ പൊസിഷൻ തന്നെയാണ് ഷെയർ വാറണ്ടും വരുന്നത്. ഓക്കെ, ഇനി ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് എന്ന മെയിൻ ഹെഡിലെ രണ്ടാമത്തെ സബ് ഹെഡാണ് ഷെയർ ആപ്ലിക്കേഷൻ മണി പെൻഡിങ് അലോട്ട്മെൻറ്റ്. ഓക്കെ, ഷെയർ ആപ്ലിക്കേഷൻ മണി പെൻഡിങ് അലോട്ട്മെൻറ്റ്, ആപ്ലിക്കേഷൻ മണി അതുപോലെ അലോട്ട്മെൻറ്റ് മണിയൊക്കെ പെൻഡിങ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെയുള്ളത് ആപ്ലിക്കേഷൻ മണി അതേപോലെ പെൻഡിങ് അലോട്ട്മെൻറ്റ് മണി, അലോട്ട്മെൻറ്റ് മണിയാണ് പെൻഡിങ് വരിക. അതാണ് സെക്കൻഡ് പോർഷൻ, അതും ഫണ്ടാണല്ലോ കമ്പനിയുടെ കയ്യിൽ പെൻഡിങ് ആയിട്ടുള്ളത്. ഓക്കെ, പെൻഡിങ് ആയിട്ടുള്ളതും നമ്മൾ ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് എന്ന ഹെഡിൽ കാണിക്കണം. അതിലെ മൂന്നാമത്തെ സബ് ഹെഡാണ് ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ സബ് ഹെഡാണ് നോൺ കറണ്ട് ലാബിലിറ്റീസ്. നമ്മൾ ഇക്വിറ്റിയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്, ഇനി നോൺ കറണ്ട് ലാബിലിറ്റീസ് എന്തൊക്കെയാണ്? നോൺ കറണ്ട് ലാബിലിറ്റീസ് ലോങ് ടേം ബോറോയിങ്സ്, ലോൺസ്, ഡിബഞ്ചേഴ്സ് ഒക്കെ അതിൽപ്പെടുത്താം, ബോണ്ടുകൾ, ലോങ് ടേം ലോണൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ ബാങ്കിൽ നിന്നൊക്കെ, അത്തരം ലോങ് ടേം ആയിട്ടുള്ള ബോറോയിങ്സ് ആണ് നോൺ കറണ്ട് ലാബിലിറ്റീസിലെ ഫസ്റ്റ് ഐറ്റം. ദ നെക്സ്റ്റ് ഈസ് ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസ്. എന്താണ് ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസ് എന്ന് പറയുന്നത്? ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ എമൗണ്ട് ഓഫ് ഇൻകം ടാക്സ് പേബിൾ ഇൻ ഫ്യൂച്ചർ പീരീഡ്സ് ഇൻ റെസ്പെക്ട് ഓഫ് ടാക്സബിൾ ടെമ്പററി ഡിഫറൻസസ്. കമ്പനി അടച്ച ടാക്സിൽ കുറവ് വന്നു, ഒരു ഡിഫറൻസ് വന്നു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ എത്രയാണോ ഡിഫറൻസ് വന്നത് ആ ടാക്സ് ഭാവിയിൽ കൊടുക്കണമല്ലോ, അങ്ങനെ പേബിൾ ടാക്സ് ഇൻ ഫ്യൂച്ചർ പീരീഡ്സ്, അതിനെയാണ് ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസ് എന്ന് പറയുന്നത്. അത് നേരെ തിരിച്ചും സംഭവിക്കും, നമ്മൾ ശേഷം പറയും. അസറ്റ് സൈഡ് പറയുമ്പോൾ ഡെഫേർഡ് ടാക്സ് അസറ്റ്സ് എന്ന് പറയും. നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ നെറ്റ് എന്ന് കാണാൻ പറ്റും, നെറ്റ് എമൗണ്ട് മീൻസ് ഡെഫേർഡ് ടാക്സ് അസറ്റും ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നെറ്റ് എമൗണ്ടാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ഒരേ ബാലൻസ് ഷീറ്റിൽ തന്നെ ഡെഫേർഡ് ടാക്സ് അസറ്റും ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസും കാണാൻ കഴിയില്ല. ടാക്സ് പേയബിളാണ് കൂടുതലെങ്കിൽ ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസ് എന്നാണ് പറയുക. ഇനി പെയ്ഡ് പ്രീപെയ്ഡ് അല്ലെങ്കിൽ പെയ്ഡ് ഇൻ അഡ്വാൻസ് ടാക്സ് കൂടുതൽ അഡ്വാൻസ് ആയിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ അതിനെ വിളിക്കുക ഡെഫേർഡ് ടാക്സ് അസറ്റ്സ് എന്നാണ് വിളിക്കുക. അതാണ് ബ്രാക്കറ്റിൽ നിങ്ങൾ നെറ്റ് എമൗണ്ട് എന്ന് കാണുന്നത്. കാരണം ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസ് ആണ് വരുന്നതെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത് ഡെഫേർഡ് ടാക്സ് അസറ്റുമായിട്ട് അതിനെ കമ്പയർ ചെയ്യണം. ടാക്സ് അഡ്വാൻസ് ആയിട്ട് അടച്ചതും ഇനി അടച്ചത് കുറഞ്ഞു പോയതും എമൗണ്ട് ടു ബി പെയ്ഡ് പേയബിൾ എമൗണ്ട് കണ്ടെത്തണം. ഓക്കെ, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു നോൺ കറണ്ട് ലാബിലിറ്റിയാണ്. നെക്സ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത് അതർ ലോങ് ടേം ലാബിലിറ്റീസ് ദെൻ ലോങ് ടേം പ്രൊവിഷൻസ്. ഓക്കെ, ലോങ് ടേം ബോറോയിങ്സിൽ പെടാത്ത അതർ ലോങ് ടേം ലാബിലിറ്റീസ്, മറ്റ് ബോറോയിങ്സ് അല്ലാത്ത രൂപത്തിൽ വരുന്ന ലാബിലിറ്റീസ് ഉണ്ടാവുമല്ലോ ലോങ് ടേം ആയിട്ട്, അത്തരം ലാബിലിറ്റീസ്. അതേപോലെ ലോങ് ടേം പ്രൊവിഷൻസ്, ലോങ് ടേം ആയിട്ട്
കമ്പനി പ്രൊവൈഡ് ചെയ്ത ഫണ്ടുകൾ റിസർവ് പോലെ റിസർവ് ആവുമ്പോൾ അത് ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടിൻ്റെ ഭാഗമാണ് എന്നാൽ പ്രൊവിഷൻസ് എന്ന് പറയുമ്പോൾ നോൺ കറണ്ട് ലാബിലിറ്റീസിലാണ് പെടുത്തുക ഓക്കെ എനിവേ ബോത്ത് ആർ സെറ്റ് അസൈഡ് ഫ്രം പ്രോഫിറ്റ് പ്രൊവിഷൻ ആയാലും റിസർവ് ആയാലും പ്രോഫിറ്റിൽ നിന്ന് മാറ്റി വെച്ചതാണ് എന്നാൽ റിസർവാക്കി വെച്ചതിനെയാണ് നമ്മൾ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടിൽ പെടുത്തുക അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ്സ് എന്നാൽ പ്രൊവിഷൻസ് മീൻസ് ഇറ്റ് ഈസ് സെറ്റ് അസൈഡ് ഫോർ സം സ്പെസിഫിക് നോൺ ലാബിലിറ്റി ഓക്കെ അപ്പോൾ ഭാവിയിൽ ഒരറിയപ്പെട്ട ബാധ്യത ഭാവിയിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു അറിയപ്പെട്ട ബാധ്യത നമ്മൾ പറയാറുണ്ടല്ലോ പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്സ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ് പ്രൊവിഷൻ ഫോർ ടാക്സേഷൻ പ്രൊവിഷൻ ഫോർ ഡിപ്രിസിയേഷൻ ഇങ്ങനെയുള്ള ഐറ്റംസാണ് പ്രൊവിഷൻസ് എന്ന് പറയുന്നത് അതൊക്കെ എന്താണ് ലോങ് ടേം കറണ്ട് ലാബിലിറ്റി സോറി നോൺ കറണ്ട് ലാബിലിറ്റിയാണ് ലോങ് ടേം പ്രൊവിഷൻസ് ഒക്കെ നോൺ കറണ്ട് ലാബിലിറ്റിയാണ് ഓക്കെ ജനറലി അങ്ങനെ മനസ്സിലാക്കുക ഓക്കെ ഇനി കറണ്ട് ലാബിലിറ്റീസ് നമ്മളെ ഹെഡിങ് എന്താണ് ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് എന്നാണ് ടോപ്പ് മോസ്റ്റ് ഹെഡിങ് ആ ഒരു സെക്ഷനാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിൽ നാലാമത്തെ ഹെഡിങ് ആണ് സബ് ഹെഡിങ് ആണ് കറണ്ട് ലാബിലിറ്റീസ് കറണ്ട് ലാബിലിറ്റീസ് എന്ന് പറയുമ്പോൾ അതിൽ വരുന്നുണ്ടാവുക ഷോർട്ട് ടേം ബോറോയിങ്സ് യു നോ കറണ്ട് ലാബിലിറ്റീസ് മീൻസ് വിത്തിൻ വൺ ഇയർ ഇറ്റ് ഈസ് ടു ബി പെയ്ഡ് ഔട്ട് ഓക്കെ അങ്ങനെയുള്ള ബാധ്യതകൾ ഷോർട്ട് ടേം ബോറോയിങ്സ് ട്രേഡ് പേയബിൾസ് അതർ കറണ്ട് ലാബിലിറ്റീസ് ദെൻ ഷോർട്ട് ടേം പ്രൊവിഷൻസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഷോർട്ട് ടേം ആയിട്ടുള്ള പ്രൊവിഷൻസും ഉണ്ടാവും അപ്പോൾ പ്രൊവിഷൻ ഷോർട്ട് ടേം ആണെങ്കിൽ അത് കറണ്ട് ലാബിലിറ്റീസിൽ പെടുത്തും ലോങ് ടേം പ്രൊവിഷൻ ആണെങ്കിൽ നോൺ കറണ്ട് ലാബിലിറ്റീസിലും പെടുത്തും ഓക്കെ അപ്പോൾ ഇതാണ് ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് എന്ന ടോപ്പ് മോസ്റ്റ് സെക്ഷൻ്റെ പിക്ചർ ഓക്കെ ഇനി നമ്മൾ ടോട്ടൽ കൊടുക്കുക അവിടെ ഇതിൻ്റെ എമൗണ്ടുകളൊക്കെ എഴുതിയിട്ട് ടോട്ടൽ ചെയ്യാം അതാണ് ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ് സെക്ഷൻ എന്ന് പറയുന്നത് ഇനി സെക്കൻഡ് സെക്ഷനാണ് അസെറ്റ്സ് അസെറ്റ്സ് എന്ന ഹെഡിങ് കൊടുത്തിട്ട് അതിന് താഴെ നമ്മൾ നോൺ കറണ്ട് അസെറ്റ്സ് എന്നുള്ള ഒരു സബ് ഹെഡിങ് കൊടുക്കുക ആ നോൺ കറണ്ട് അസെറ്റ്സിനകത്ത് ഫസ്റ്റ് ഫിക്സഡ് അസെറ്റ് എന്ന സബ് ഹെഡിങ് വീണ്ടും ഒരു ഹെഡിങ് ഫിക്സഡ് അസെറ്റ്സ് ഫിക്സഡ് അസെറ്റിനകത്ത് ടാഞ്ചിബിൾ അസെറ്റ്സ് സെപ്പറേറ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യുക ഇൻടാഞ്ചിബിൾ അസെറ്റ്സ് സെപ്പറേറ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യുക ഓക്കെ ഫിക്സഡ് അസെറ്റിനെ കുറിച്ചാണ് പറയുന്നത് മൂന്നാമതായിട്ട് ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് എന്താണ് ഈ ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അസെറ്റ്സ് അണ്ടർ കൺസ്ട്രക്ഷനാണ് പണി തീർന്നിട്ടില്ല പണി നടന്നുകൊണ്ടിരിക്കുന്ന അസെറ്റ് ഓക്കെ അത്തരം അസെറ്റുകൾക്കാണ് എന്ത് പറയുന്നത് ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറയുന്നത് ബാലൻസ് ഷീറ്റ് ഡേറ്റ ആയപ്പോഴും കൺസ്ട്രക്ഷൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല ഓക്കെ അത്തരം അസെറ്റുകളാണ് ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് നമുക്കത് ടാഞ്ചിബിൾ അസെറ്റ്സിൽ പെടുത്താൻ കഴിയില്ല ഓക്കെ അപ്പോൾ അത്തരം അസെറ്റുകളാണ് ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ്സും നമ്മൾ ഫിക്സഡ് അസെറ്റിൻ്റെ കൂട്ടത്തിൽ പെടുത്തും ദ നെക്സ്റ്റ് ഈസ് ഇൻടാഞ്ചിബിൾ അസെറ്റ്സ് അണ്ടർ ഡെവലപ്മെൻറ്റ് ഈ പറയപ്പെട്ടതുപോലെ ഇൻടാഞ്ചിബിൾ അസെറ്റ്സും കൺസ്ട്രക്ഷൻ പ്രോസസ്സിലുണ്ടാവും അവിടെ നമ്മൾ കൺസ്ട്രക്ഷൻ നല്ല യൂസ് ചെയ്യുക ഡെവലപ്മെൻറ്റ് എന്നാണ് വേർഡ് യൂസ് ചെയ്യുക ഇൻടാഞ്ചിബിൾ അസെറ്റ്സ് അണ്ടർ ഡെവലപ്മെൻറ്റ് ഈ പാറ്റൻറ്റ് ട്രേഡ് മാർക്ക് കോപ്പിറൈറ്റ് പോലെയുള്ള ഇൻടാഞ്ചിബിൾ അസെറ്റ്സ് ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ ഓക്കെ അപ്പോൾ അങ്ങനെയുള്ള അതിന് റെക്കഗ്നിഷൻ ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട് ആസ് പെർ ഇൻ്റർനാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ് പ്രകാരം റെക്കഗ്നിഷൻ ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട് അതൊക്കെ നമ്മൾ പിന്നീട് പഠിക്കും ഇപ്പോൾ ഓർമ്മിക്കേണ്ടത് ഇതൊക്കെ ഫിക്സഡ് അസെറ്റുകളാണ് എന്നുള്ളതാണ് ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ്സും അതേപോലെ ഇൻടാഞ്ചിബിൾ അസെറ്റ്സ് അണ്ടർ ഡെവലപ്മെൻറ്റ് ക്യാപിറ്റൽ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറയുമ്പോൾ ടാഞ്ചിബിൾ അസെറ്റ്സ് ആണ് ഇൻടാഞ്ചിബിൾ അസെറ്റ്സ് അണ്ടർ ഡെവലപ്മെൻറ്റ് അത് ഇൻടാഞ്ചിബിൾ അസെറ്റാണ് ഓക്കെ ഇനി ആ നോൺ കറണ്ട് അസെറ്റിലെ സെക്കൻഡ് ഹെഡിങ് ഇത്രയും നമ്മൾ പറഞ്ഞത് ഫിക്സഡ് അസെറ്റ്സിനെ കുറിച്ചാണ് ടാഞ്ചിബിൾ ഇൻടാഞ്ചിബിൾ എന്നൊക്കെ പറഞ്ഞത്
ഫിക്സഡ് അസറ്റിനെ കുറിച്ചാണ്. ഇനി നോൺ കറണ്ട് അസറ്റ്സിലെ സെക്കൻഡ് സബ് ഹെഡാണ് നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഷോർട്ട് ടേം ഉണ്ടാവും, അതേപോലെ ലോങ് ടേം ഉണ്ടാവും. ഇവിടെ പറയുന്നത് ലോങ് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ്. ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് മാത്രം പറഞ്ഞാലും അത് ലോങ് ടേം ആണ്. നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നോൺ കറണ്ട് അസറ്റാണ്. അതേപോലെ ഡെഫേർഡ് ടാക്സ് അസറ്റ് നെറ്റ് എന്ന് ബ്രാക്കറ്റിൽ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു ഡെഫേർഡ് ടാക്സ് ലാബിലിറ്റീസ് എന്ന് നമ്മൾ ലാബിലിറ്റി സൈഡ് ലാബിലിറ്റി സെക്ഷൻ ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു എന്താണ് ഡെഫേർഡ് ടാക്സ് അസറ്റ്. കൂടുതൽ ടാക്സ് അടച്ച സിറ്റുവേഷനാണ്, ടാക്സ് അഡ്വാൻസ് ആയിട്ട് അടച്ച സിറ്റുവേഷനെയാണ് നമ്മൾ ഡെഫേർഡ് ടാക്സ് അസറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഐറ്റംസ് ഓൺ എ കമ്പനീസ് ബാലൻസ് ഷീറ്റ് ദാറ്റ് മേ ബി യൂസ്ഡ് ടു റെഡ്യൂസ് ടാക്സബിൾ ഇൻകം ഇൻ ദ ഫ്യൂച്ചർ ആർ കോൾഡ് ഡെഫേർഡ് ടാക്സ് അസറ്റ്സ്. ഓക്കെ, ഈ സിറ്റുവേഷൻ എപ്പോഴാണ് വരിക? ദ സിറ്റുവേഷൻ ക്യാൻ ഹാപ്പൻ വെൻ എ ബിസിനസ് ഓവർ പെയ്ഡ് ടാക്സസ് ഓർ പെയ്ഡ് ടാക്സസ് ഇൻ അഡ്വാൻസ്. ഈ ഒരു സിറ്റുവേഷനിലാണ് ഡെഫേർഡ് ടാക്സ് അസറ്റ് വരുന്നത്. ഓക്കെ, ഈ അധികം അടച്ച ടാക്സ് ഉണ്ടല്ലോ, അത് ഭാവിയിൽ ടാക്സ് റിലീഫായിട്ട് കിട്ടും. ടാക്സ് റിലീഫ് എന്ന കൺസെപ്റ്റ് ഉണ്ട്, ടാക്സ് റിബേറ്റ്, ടാക്സ് അലവൻസ്, ടാക്സ് റിലീഫ് എന്നൊക്കെ കേട്ടിട്ടില്ലേ. അതിൽ ടാക്സ് റിലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എക്സസ് ആയിട്ട് ടാക്സ് അടച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചർ പീരീഡിൽ അത് കമ്പനിക്ക് തിരിച്ചു കിട്ടും, അതിനെയാണ് ടാക്സ് റിലീഫ് എന്ന് പറയുക. ഓക്കെ, അങ്ങനെ ടാക്സ് റിലീഫായിട്ട് ഭാവിയിൽ തിരിച്ചു കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതൊരു അസറ്റാണ്. ഇത്തരം സിറ്റുവേഷനിൽ ഉയർന്നു വരുന്ന ഒരു അസറ്റാണ് ഡെഫേർഡ് ടാക്സ് അസറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഡെഫേർഡ് ടാക്സ് അസറ്റിനെയും നമ്മളൊരു നോൺ കറണ്ട് അസറ്റായിട്ട് പെടുത്താവുന്നതാണ്. നെക്സ്റ്റ് ഈസ് ലോങ് ടേം ലോൺസ് ആൻഡ് അഡ്വാൻസസ്. മീൻസ് ബിസിനസ് സ്ഥാപനം പുറത്തുള്ള ആളുകൾക്ക് ലോൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും, അഡ്വാൻസസ്. അതാണ് നോൺ കറണ്ട് അസറ്റായിട്ടുള്ള ലോൺസ് ആൻഡ് അഡ്വാൻസസ്. അതേപോലെ നോൺ കറണ്ട് അതർ അസറ്റ്സുകൾ, അതർ നോൺ കറണ്ട് അസറ്റ്സ്, ഇതിലൊന്നും പെടാത്ത നോൺ കറണ്ടായിട്ടുള്ള അസറ്റുകൾ ഉണ്ടെങ്കിൽ അതിനെയും അവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്യണം. നെക്സ്റ്റ് സെക്കൻഡ് ഹെഡാണ് അസറ്റ്സിലെ രണ്ടാമത്തെ ഹെഡാണ് കറണ്ട് അസറ്റ്സ്. കറണ്ട് അസറ്റ്സ് കംപ്രൈസസ് ഓഫ് കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ്, ഇൻവെൻ്ററീസ്, ട്രേഡ് റിസീവബിൾസ്, ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ്, ഷോർട്ട് ടേം ലോൺസ് ആൻഡ് അഡ്വാൻസസ്, അതർ കറണ്ട് അസറ്റ്സ്. ഓക്കെ, എല്ലാ ഐറ്റംസും സുപരിചിതമാണ്. കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഷോർട്ട് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ടാവുമല്ലോ, ഇറ്റ് ഈസ് റീപേയബിൾ അറ്റ് എ കോൾ ഓർ അറ്റ് എ നോട്ടീസ്, ജസ്റ്റ് എ കോൾ അവേ. ഓക്കെ, പെട്ടെന്ന് തന്നെ ക്യാഷാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ്. ഇൻവെൻ്ററീസ് മീൻസ് സ്റ്റോക്ക്. ദെൻ ട്രേഡ് റിസീവബിൾസ്, യുനോ നമ്മൾ ഡെറ്റേഴ്സ് ക്രെഡിറ്റേഴ്സ് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ സ്റ്റാൻഡേർഡ് രൂപം ട്രേഡ് റിസീവബിൾ, ട്രേഡ് പേയബിൾ എന്നൊക്കെയാണ്. നമ്മൾ നേരത്തെ ട്രേഡ് പേയബിൾ പറഞ്ഞിരുന്നു കറണ്ട് ലാബിലിറ്റീസ് പറയുമ്പോൾ, അതിൻ്റെ ഓപ്പോസിറ്റാണ് ട്രേഡ് റിസീവബിൾസ്. ഇനി ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ്, എന്താണ് ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ് എന്ന് പറയുന്നത്? ക്യാഷിനോട് സാമ്യതയുള്ള അസറ്റുകൾ, ക്യാഷ് പോലെ തന്നെ നമുക്കതിനെ കരുതാൻ പറ്റും. ഓക്കെ, വളരെ ഷോർട്ട് ടേമായിട്ടുള്ള എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ അതിൽപ്പെടുത്താം, ക്യാഷ് ഇക്വലൻസിൽപ്പെടുത്താം. മണി അറ്റ് കോൾ ആൻഡ് ഷോർട്ട് നോട്ടീസ് എന്നൊക്കെ പറയുന്ന ഏറ്റവും മോസ്റ്റ് ലിക്വിഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ. ഓക്കെ, ക്യാഷ് ഇൻ ഹാൻഡ്, ക്യാഷ് അറ്റ് ബാങ്ക് ഒക്കെ എന്താണ് ക്യാഷ് ഇക്വലൻ്റ് ആണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് എ ടി എം പോയി കഴിഞ്ഞാൽ, അല്ല ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എൻകാഷ്മെൻറ്റ് നടത്താം. അത്തരത്തിലുള്ള അസറ്റുകൾക്കാണ് ക്യാഷ് ഇക്വലൻസ് എന്ന് പറയുക, ക്യാഷിനോട് സാമ്യതയുള്ള തരത്തിലുള്ള അസറ്റുകൾ. അതേപോലെ ഷോർട്ട് ടേം ലോൺസ് ആൻഡ് അഡ്വാൻസസ്, നമ്മൾ ലോങ് ടേമിൽ പറഞ്ഞതിൻ്റെയൊക്കെ ഓപ്പോസിറ്റാണ് ഇവിടെ പറയുന്നത്, ഷോർട്ട് ടേം ലോൺസ് ആൻഡ് അഡ്വാൻസസ്. പെട്ടെന്ന് തിരിച്ചു കിട്ടുന്ന ലോൺസ് ആൻഡ് അഡ്വാൻസസ്, നമ്മൾ ഷോർട്ട് ടേം ആയിട്ട് കൊടുത്തത് ഒരാഴ്ചത്തേക്ക് കടം കൊടുത്തു. ഓക്കെ, അല്ല ഒരു മാസത്തേക്ക് കടം കൊടുത്തു, അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് ടേം ലോൺസ് ആൻഡ് അഡ്വാൻസസിൽ പെടുത്താം. അതും കറണ്ട് അസറ്റാണ്. അതേപോലെ ഇതിലൊന്നും പെടാത്ത മറ്റ് കറണ്ട് അസറ്റ് വരികയാണെങ്കിൽ അതിന് അതർ കറണ്ട് അസറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ഇതാണ്
അസറ്റ്സ് സെക്ഷൻ്റെ പിക്ചർ. ഇതിൻ്റെ എമൗണ്ടുകളൊക്കെ ഈ പറയപ്പെട്ടതുപോലെ ടോട്ടൽ ചെയ്തിടുക. ദെൻ വി വിൽ സി ടോട്ടൽ അസറ്റ്സ് ആർ ഈക്വൽ ടു ടോട്ടൽ ഇക്വിറ്റി ആൻഡ് ലാബിലിറ്റീസ്. ഓക്കെ, ഇതാണ് ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൻ്റെ രൂപം എന്ന് പറയുന്നത്. ഓക്കെ ഡി എസ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു ജോയിൻ്റ് സ്റ്റോക്ക് കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൻ്റെ പ്രൊഫോമയാണ് പരിചയപ്പെട്ടത് ആസ് പെർ കമ്പനീസ് ആക്ട് 2013. ഇനി നിങ്ങൾ ഒരു കമ്പനിയുടെ ഷെയർ ഇഷ്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ്, ഫോർ ഫീച്ചർ, റീ ഇഷ്യൂ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഓൾസോ പ്രിപ്പയർ ബാലൻസ് ഷീറ്റ് ഓഫ് ദ കമ്പനി, അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ വരുന്നത് ഷോ ട്രീറ്റ്മെൻ്റ് ഓഫ് ദ അബവ് ട്രാൻസാക്ഷൻസ് ഇൻ ദ ബാലൻസ് ഷീറ്റ് ഓഫ് ദ കമ്പനി. അപ്പോൾ ബിസൈഡ്സ് റൈറ്റിംഗ് ജേണൽ എൻട്രീസ് വി ഹാവ് ടു പ്രിപ്പയർ ബാലൻസ് ഷീറ്റ് ഓഫ് ദ കമ്പനി, അങ്ങനെയും ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് നമ്മൾ ജേണൽ എൻട്രി പഠിക്കുന്നതിനോടൊപ്പം തന്നെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് പഠിച്ചു വെക്കണം. ഓക്കെ, ഈയൊരു ജേണൽ എൻട്രി എഴുതുന്ന ജേണലൈസ് ചെയ്ത് പഠിക്കുന്ന ഇഷ്യൂ, ഫോർ ഫീച്ചർ, റീ ഇഷ്യൂ, അതുമായി ബന്ധപ്പെട്ട ജേണൽ എൻട്രി പഠിക്കുമ്പോൾ തന്നെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റും പരിചയപ്പെട്ടിരിക്കണം. ഓക്കെ, പിന്നീടും നിങ്ങൾക്ക് കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മാത്രം പ്രിപ്പയർ ചെയ്യാൻ ചോദിക്കുമ്പോഴും ഈ ഫോർമാറ്റ് തന്നെയാണ് ആവശ്യമായിട്ട് വരിക. അതുകൊണ്ട് ഇപ്പം തന്നെ ഈ ഒരു ഫോർമാറ്റ്, വട്ട് ആർ ദ വേരിയസ് ലാബിലിറ്റീസ് ആൻഡ് വേരിയസ് അസെറ്റ്സ്, അതിൻ്റെ ആ ഒരു ഓർഡറിലുള്ള പെർമനൻ്റ് ഓർഡറാണ് അല്ലേ നമ്മൾ പറഞ്ഞിരുന്നു. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് ആകുമ്പോൾ പെർമനൻ്റ് ഓർഡറാണ്, മറ്റ് അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളുടെ അൺലിമിറ്റഡ് ലാബിലിറ്റിയുള്ള സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് അതുപോലെ പാർട്ട്ണർഷിപ്പൊക്കെ പോലെയുള്ള സ്ഥാപനങ്ങളാകുമ്പോൾ ലിക്വിഡിറ്റി ഓർഡറിലാണ് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൻ്റെ ഒരു ചിത്രമാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. ലെറ്റ് എസ് സീ അഗെയിൻ വിത്ത് അഡീഷണൽ റിലേറ്റഡ് സം അതർ ടോപ്പിക്സ് ഇൻ അതർ വീഡിയോസ്. താങ്ക് യു ഫോർ ഓൾ.